സ്പീക്കർ എ എൻ ഷംസീറിന്റെ ഗണപതി പരാമർശമാണ് ഇപ്പോൾ വിവാദ തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സാഹചര്യത്തിൽ അദ്ദേഹം രാജിവെക്കണം, മാപ്പ് പറയണം എന്നുള്ള മുറവിളികളാണ് നമ്മൾ കേൾക്കുന്നത്. വരൂ, നമുക്ക് ഈ പൊതുജനങ്ങളുടെ പ്രതികരണം ഒന്ന് എന്താണെന്ന് നോക്കാം. അദ്ദേഹം രാജിവെക്കണോ വേണ്ടയോ, മാപ്പ് പറയണോ? വരൂ, നമുക്ക് അവരോടൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. ആരുടെയും മതവികാരവും ആരുടെയും മറ്റെന്തെങ്കിലും ഒക്കെ ഉള്ള ഒരു ചേത വികാരവും ഇളക്കി വിടാൻ വേണ്ടി പറഞ്ഞല്ല, അത് സംസാരിച്ച് വന്ന ഒരു പെച്ചകാണ്. അത് അങ്ങനെ ഞാൻ ജനം കണക്കാക്കുന്നുള്ളതാണ്. അതിനെ ഊതി വീർപ്പിച്ചൊരു വലിയ വിഷയമാക്കാനായിട്ട് ആരെങ്കിലും ശ്രമിച്ചാൽ അത് നമുക്ക് മറുപടി വരാൻ പറ്റത്തില്ല. സുകുമാരനായർ പണ്ട് മുതലേ എൻ എസ് എസുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യങ്ങളിൽ ആര് സുധാകരനൊക്കെ ജി സുധാകരൻ മന്ത്രിയായിട്ട് നമുക്ക് കണ്ടില്ലയോ, ഭയങ്കരമായിട്ട് പൊട്ടിയായിരുന്നു. എൻ എസ് എസുമായിട്ട് ബന്ധപ്പെടുന്ന എന്തെങ്കിലും കാര്യങ്ങളിൽ എതിരെ അഭിപ്രായം വന്നാൽ സുകുമാരൻ നായർ ആ സെക്കൻഡിൽ ഇടപെടും. ഇപ്പം സുകുമാരൻ നായർ ഈ ഗണേഷ് കുമാറിനെ മിനിസ്റ്ററാക്കുന്ന ഒരു വിഷയം അവനകത്തുണ്ടത്. രണ്ടര വർഷം കഴിഞ്ഞ് അയാൾ മിനിസ്റ്ററാക്കേണ്ടതാണ്. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഗണേഷ് കുമാറിനെ മിനിസ്റ്ററാക്കാൻ താല്പര്യം യു ഡി എഫ് മിനിസ്ട്രിയിലുള്ള ആർക്കും ഇല്ല. അതേ, മതത്തെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടേ ഇല്ല. പിന്നെ അതുകൊണ്ട് തന്നെ അതിന് മാപ്പ് പറയേണ്ട കാര്യമില്ല. അതേ, മതവുമായിട്ട് ബന്ധപ്പെട്ടല്ല സംസാരിച്ചത്, ശാസ്ത്രവുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം സംസാരിച്ചത്. അത് പിന്നെ അദ്ദേഹത്തിനോട് പ്രത്യേകിച്ച് എന്തെങ്കിലും മമത കൊണ്ടല്ല ഞാൻ പറയുന്നത്. എനിക്ക് പ്രത്യേകിച്ച് ഒരു മമതയും ആരോടും ഇല്ല, അങ്ങനെ ഇത്തരം ആളുകളോടൊന്നും ഇല്ല. പക്ഷെ ഈ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യം ഒരിക്കലും അത് മതവുമായി ബന്ധപ്പെട്ടതല്ല, ശാസ്ത്രവുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം സംസാരിച്ചിരിക്കുന്നത്. അത് ദരിദ്രിപ്പിക്കപ്പെട്ടതാണ്, ദരിദ്രിക്കുകയാണ് അല്ലെങ്കിൽ ദരിദ്രിപ്പിക്കപ്പെടുകയാണ്. മാപ്പ് പറയേണ്ട കാര്യമൊന്നും അതിൻ്റെ അകത്ത് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം ഒരു ചെറിയ വിശദീകരണം കൊടുത്തിട്ടുള്ളതായിട്ടാണ് ഞാൻ പത്രത്തിൽ കണ്ടത്. അതിനപ്പുറം അദ്ദേഹം ഒന്നും ചെയ്യേണ്ട കാര്യമുണ്ടോന്ന് തോന്നുന്നില്ല. രാഷ്ട്രീയമോ വെറുപ്പോ അങ്ങനെ എന്തെങ്കിലും കാണുമായിരിക്കും, അല്ലാതെ ആ പറയുന്നതിൽ ഒരു ന്യായവും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് ഇന്ന് ശരിയായാലും തെറ്റായാലും നമ്മുടെ നാട്ടിൽ ഒന്നും ഉണ്ടാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പം ജീവിക്കുന്നത് മനുഷ്യർ. കാരണം ഏത് എന്ത് പറഞ്ഞാലും അത് ഒന്നുകിൽ ഒരു വിവാദമായിരിക്കും, അതല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ളൊരു കാഴ്ചപ്പാടുണ്ടാക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ അതിന് കൃത്യമായൊരു അഭിപ്രായം എനിക്ക് പറയാൻ കഴിയില്ല. കാരണം ശരിയും തെറ്റും തീരുമാനിക്കുന്നത് ഇപ്പം നമ്മൾ കുറേ ആൾക്കാർ കൂടിയിരുന്നിട്ടല്ല. അതിനെ സംബന്ധിച്ച് ചർച്ചകളൊക്കെ വരട്ടെ, അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കാം. രാജ്യത്താണ് ജീവിക്കുന്നത്, ഏത് ലോകത്താണ് ജീവിക്കുന്നത്? ശാസ്ത്രമാണിപ്പോൾ എല്ലാം എന്ത് വിശ്വാസം? ഒരു അഭിപ്രായവും പറയാനില്ല. ആളുകൾ ഇങ്ങനെയും ഉണ്ട് നമ്മുടെ ലോകത്ത്. അതുപോലെ എത്രയോ പേർ അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അദ്ദേഹത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഒരുപാട് പേര് അതുപോലെ ചിന്തിക്കുന്നുണ്ട്. ശാസ്ത്രയുഗത്തിൽ ജീവിച്ചിട്ട് ഇത്രയും എന്ത് പറയാനാ? ഒന്നും പറയാനില്ല. അല്ല, ഇത് ശരിക്കും ഗണപതി ഭഗവാൻ എന്ന് പറയുന്നത് ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. നമ്മളിപ്പോൾ ഹിന്ദു, പ്രത്യേകിച്ച് ഹിന്ദു കുടുംബങ്ങളിൽ ഏത് ചടങ്ങിനും ഗണപതി ഭഗവാനെ പൂജിച്ചുകൊണ്ടാണ് ആ ചടങ്ങ് തുടങ്ങുന്നത്. അത് മിത്താണോ അല്ലെങ്കിൽ വിശ്വാസമാണോ എന്നുള്ളതല്ല, അതൊരു ആചാരം കൂടെയാണ്. ആചാരത്തിൽ കയറി ശബരിമലയെ തൊട്ടണക്ക് തന്നെയാണ് ഈ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധികൾ സംസാരിക്കുന്നത്. അത് ബി ജെ പി എന്ന് കോൺഗ്രസ് എന്നുള്ളതല്ല, ഞാനൊരു ഗണപതി ഭക്തനാണ്, ഞാൻ എൻ്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ. ഇതൊന്നും രാഷ്ട്രീയ മുതലെടുപ്പൊന്നുമല്ല, ഇതൊക്കെ അഹങ്കാരത്തിൻ്റെ കൈയിരിപ്പാണ്. എവിടെയെങ്കിലും കയറി ആളാവുകയാണ് അധികാരം കയ്യിലുണ്ടെങ്കിലേ, ആളാവേണ്ട ഒരു കാര്യവുമില്ല. എന്തിനാണ് മറ്റുള്ളവരെ ദ്രോഹിക്കാനായിട്ട് പോകുന്നത്? ഗണപതി ഭവൻ രാത്രി ചെന്ന് ഈ പറയുന്നവരെ ഉറക്കമൊന്നും കെടുത്തിയില്ലല്ലോ. അപ്പോൾ ഒരു പക്ഷത്തിൽ നിങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ ഒരു പക്ഷം പിടിക്കുകയാണ് നിങ്ങൾ. അതുകൊണ്ട് ആ പക്ഷം പിടിച്ച് ഇങ്ങോട്ട് വേണ്ട നിങ്ങൾ ചെല്ലി. രാഷ്ട്രീയം പറയാനായിട്ടോ അടികൂടാനായിട്ടോ അങ്ങോട്ട് ചെന്നാന്നോ? ഒരു മന്ത്രിയല്ലേ ഇത് തുടങ്ങി വെച്ചത്? അപ്പം എവിടെ നിന്നാണ് തുടക്കം? രാഷ്ട്രീയ മുതലെടുപ്പെന്ന് പറഞ്ഞാൽ ഇതൊക്കെ മനഃപൂർവ്വം ഇവിടുത്തെ അന്തരീക്ഷം കലുഷിതമാക്കി തമ്മി തമ്മി വെട്ടാനും കൊല്ലാനും ഉള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തുകയാണ്. ഭരിക്കുന്നവർ തന്നെ അതിനിപ്പുറത്തും ആളുകളുണ്ട്. ആദ്യം അടിച്ചാലല്ലേ പിന്നീട് അടിക്കൂ, അത് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. ആരുടെ ഉദ്ദേശ ശുദ്ധിയാണ് നല്ലതെന്ന്? പുള്ളി അല്ല, രാഷ്ട്രീയ മുതലെടുപ്പായിട്ട് അല്ല, പുള്ളിയൊരു ഒരു ചെറിയൊരു ഫോൾട്ടായാലും വന്നു പോയി സംസാരങ്ങളിൽ. വിശ്വാസം എന്ന് പറയുന്നത് അവരവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ചുള്ളതാണ്. ഇപ്പോൾ ഒരു സ്പീക്കർ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. പ്രത്യേകിച്ച് കേരള ഇന്ന് ഭരിക്കുന്ന കേരള സർക്കാരിൻ്റെ സ്പീക്കറാണ്. അങ്ങനെയാണെങ്കിൽ അവർക്ക് കേരള സർക്കാർ കലണ്ടറിൽ നിന്ന് ആ രാഹുകാലം മാറ്റമായിരുന്നു. മാപ്പ് പറയേണ്ട കാര്യവും രാജിവെക്കേണ്ട കാര്യവും ഇല്ല, രണ്ടു ആൾ ചെയ്യുകയില്ല. അത്
രണ്ടുപേരും ചെയ്യില്ല. കാരണം പാർട്ടി ഇവിടെ ഏറ്റെടുത്ത വിഷയമാണ്. എം കോയിന്ദ മാഷ് പറഞ്ഞല്ലോ, മാപ്പ് പറയേണ്ട ഒരു വിഷയമില്ലെന്ന്. അത് അതുകൊണ്ട് ഒരു ചായക്കൊപ്പയിൽ കൊടുങ്കാറ്റ് പോലെ അതങ്ങ് നിൽക്കും. പിന്നെ സുകുമാരൻ നായർ പിന്നോട്ട് പോകുന്ന പ്രശ്നമേ ഇല്ല. അയാൾ അടിവെച്ച് ഈ പ്രസ്താവനയായിട്ട് മുന്നോട്ട് പോകും. അങ്ങനെ വളരെ രാഷ്ട്രീയ സാഹചര്യം ഒരു കലുഷിതമാക്കി മാറ്റും സുകുമാരൻ നായർ. അപ്പോൾ അത് ഇനി പാർട്ടിയൊക്കെ ഇടപെട്ടൊരു മയത്തിൽ കൂടെ അത് മാപ്പ് വേണമെങ്കിൽ പറഞ്ഞാൽ പ്രശ്നമൊക്കെ തീരും. അത് ചെയ്യില്ല. ഒരു എൻ എസ് എസുമായിട്ടൊരു പോട്ടി ഉണ്ട്, ഉൾപാർട്ടിയിൽ ഒരു വേണം പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് സുകുമാരൻ നായരെ മെരുക്കാനൊന്നും പറ്റത്തില്ല ഇവർക്ക്. സുകുമാരൻ നായർ പറഞ്ഞ ആ ഒരു പോയിൻറ്റിനകത്ത് ഉറച്ച് നിൽക്കും. അതിനുവേണ്ടി അയാൾ എന്താ എവിടം വരെ പോകാം അതൊക്കെ പോവുകയും ചെയ്യുന്ന ആളാണ് സുകുമാരൻ. അതിനകത്തൊന്നും ഞാൻ വ്യക്തിപരമായിട്ട് യോജിക്കുന്നില്ല. ശാസ്ത്രം തന്നെ വലുതെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പലപ്പോഴും ശാസ്ത്രം ജയിച്ച് മനുഷ്യനും മതങ്ങളും തോറ്റിട്ടുണ്ട്. ഈ മതങ്ങൾക്ക് ഈ എന്തിനാ ഈ രാഷ്ട്രീയത്തിൽ ഇത്ര താല്പര്യം? മതം മതത്തിൻ്റെ രീതിയിൽ കൂടെ പോകണം, രാഷ്ട്രീയം രാഷ്ട്രീയത്തിൻ്റെ രീതിയിൽ പോയാൽ ഈ ഒരു പ്രശ്നമില്ല. അതേ ഉള്ളൂ.